ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലേഹത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് നീളത്തിലുള്ള പട്ടയുടെ ഒരു 3 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്. പിന്നെ നമുക്ക് ഒരു 20 ഗ്രാമ്പു വേണം. 1 ടീസ്പൂണ് ചെറിയ ജീരകം വേണം. ഇനി ഇതെല്ലാം കൂടെ ഞാൻ ഒരു ചീനച്ചട്ടിയിലെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ചൂടാക്കി പൊടിച്ചാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ചൂടാക്കാനായിട്ട് വെക്കാം. പിന്നെ നമുക്ക് 1 കൈപ്പിടി ഇഞ്ചി വേണം. അപ്പോൾ ഇഞ്ചിയാണ് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത്. അതുപോലെ 1 കൈപ്പിടി തുളസിയില വേണം. അതേ അളവിൽ തന്നെ പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയും, ഇങ്ങനൊരു ലീഫാണ്, അതും കൂടെ നമുക്ക് വേണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഇഞ്ചിയും തുളസിയിലയും കഞ്ഞിക്കൂർക്കയുടെ ഇലയും കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പം നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സീസണാണ്. അധിക പേർക്കും ജലദോഷം, കഫക്കെട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഈ ലേഹം കഴിച്ചുകൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ 1/2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ സ്പൈസസ് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, തുളസിയില ഒക്കെ ഒരു സ്ട്രെയിനറിലൂടെ നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു മൺപാത്രത്തിലാണ് ലേഹം തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിലേക്കാണ് ഇത് അരിച്ചെടുക്കണത്. 1/2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ പറ്റി പിടിച്ചതെല്ലാം പോരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ആ മൂടിയിലുള്ളതെല്ലാം ഇതുപോലെ തുടച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതിലുള്ള ഫുള്ള് നീര് നമുക്ക് എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഇത് അരച്ചെടുക്കാനും ടോട്ടൽ നമ്മളിതിലേക്ക് 1 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത് അരച്ചെടുക്കാനും. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് ചുറ്റിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുറുകിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിം ആയാൽ പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോകും. പ്രത്യേകിച്ച് മൺപാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് വറ്റിപ്പോകും. ഇനി ഇതിലേക്ക് ഞാൻ 50 ഗ്രാം പനങ്കൽക്കണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൽക്കണ്ടൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ മിക്സ് ചെയ്യണം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് ഏകദേശമൊക്കെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ഒരു 20 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ചും കൂടെ
ഇത് തിക്കാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലേഹത്തിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശമൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ലേഹത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാമറയിൽ അത്ര ക്ലിയർ ആയി കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഉള്ള ഇതൊക്കെ നമ്മൾ ഇതുപോലെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ തന്നെ സെലക്ട് ചെയ്ത് വെച്ചാൽ ഞാൻ ഇതുപോലത്തെ പുതിയ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം 1 ടീസ്പൂണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ 2 ടീസ്പൂണ് തേൻ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം അത്ര ഇഷ്ടമില്ലെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നാരങ്ങനീരും തേനും ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കൂടുതൽ തിക്കാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് എല്ലാവർക്കും ജലദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.